എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര മാർമല അരുവിയിലേക്കാണ്. മാർമല അരുവിയിലെ മനോഹരമായ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടയം ഡിസ്ട്രിക്റ്റിലെ തീക്കോയി ഗ്രാമപഞ്ചായത്തിലാണ് ഈ മാർമല അരുവി സ്ഥിതി ചെയ്യുന്നത്. ഏതായാലും നമുക്ക് മാർമല അരുവിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. എത്തിയിരിക്കുകയാണ്. കാണുന്നതാണ് മാർമല അരുവി. ഇവിടുന്ന് ഏകദേശം ഒരു 300 മീറ്റർ ഓഫ് റോഡാണ്. വാഹനങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് പോകേണ്ടതാണ്. നല്ല ആഴമുള്ള കുഴിയാണ്. അതുകൊണ്ട് ഇതിന് പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് ചാടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപകട സാധ്യത കൂടുതലാണ്.